കേരള ലീഗൽ സർവീസ് അതോറിറ്റി ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള 9th സംസ്ഥാനതല ക്വിസ് കോമ്പറ്റീഷൻ്റെ ഫൈനൽ മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്ന് 1st സ്ഥാനത്തെത്തിയ ടീമുകളെ അണിനിരത്തിക്കൊണ്ടുള്ള ക്വാളിഫയിങ് റൗണ്ടിൽ ആദ്യ 6 സ്ഥാനങ്ങളിലെത്തിയ ടീമുകളാണ് ഇപ്പോൾ ഫൈനലിൽ മാറ്റുരയ്ക്കുന്നത്. നമുക്ക് ഈ ടീമുകളെ ഒന്ന് പരിചയപ്പെടാം. ക്വിസ് കോമ്പറ്റീഷൻ്റെ നിയമങ്ങൾ വളരെ സിമ്പിളാണ്. എല്ലാ നേരിട്ടുള്ള ചോദ്യങ്ങൾക്കും 10 പോയിൻ്റ് ആയിരിക്കും. പാസ് ചെയ്തു വരുന്ന ഉത്തരങ്ങൾക്ക് 5 പോയിൻ്റ് ആയിരിക്കും. ഓരോ റൗണ്ടിന് ശേഷവും ചോദ്യം ചോദിക്കുന്ന ഓർഡർ മാറ്റും. അതായത് 1st റൗണ്ട് ടീം എയിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ 2nd റൗണ്ട് ടീം എഫിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഗോസ് ടു ടീം എ. Who is the chief electoral officer of Kerala? Karameena. Correct answer. The chief electoral officer of Kerala is Mr. Tikaram Meena, IAS. Team A ke 10 point. We pass on to the next question. Team B. Who is the only woman judge in the Supreme Court of India who gave a dissenting judgment in Shabarimala verdict of September 2018? Justice Indu Malhotra. Correct answer. Justice Indu Malhotra. Good going. Team B gets 10 points for that question. Now the next question goes to Team C. Who is the woman personality who litigated relentlessly and is responsible for Christian women, daughters, to get equal rights in their father's property? Mary Roy. Excellent. The answer is Mary Roy. മേരി റോയ് ആണ്. കേരളത്തിൽ നിന്നുള്ളവരാണ് മേരി റോയ്. അരുന്ധതി റോയിൻ്റെ അമ്മയാണ്. ടീം സി ഓൾസോ ഗെറ്റ്സ് 10 പോയിൻറ്റ്സ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ഡി, ദ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ. ഹൂസ് ബർത്ത്ഡേ ഇസ് സെലിബ്രേറ്റഡ് ആസ് നാഷണൽ വിമൻസ് ഡേ ഇൻ ഇന്ത്യ? ഹൂസ് ബർത്ത്ഡേ ഇസ് സെലിബ്രേറ്റഡ് ആസ് നാഷണൽ വിമൻസ് ഡേ ഇൻ ഇന്ത്യ? ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചു കേൾക്കുക. സരോജിനി നായിഡു. അല്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ കിട്ടിയവരെക്കാളും കുറച്ചും കൂടി ടൈം കുറവായിരിക്കും പാസ്റ്റ് ടീംസിന് കിട്ടുന്നത്. ഇന്ദിരാഗാന്ധി. നോ. ടീം എഫ്. പാസ്. സോ ടീം എ. കസ്തൂർബ ഗാന്ധി. നോ. ബസന്ത്. നോ. ദ ലാസ്റ്റ് ടീം ഹു ഹാസ് ടീം സി അറ്റംപ്റ്റ്. ആസിഫ് അലി. നോ. ഇറ്റ് വാസ് സെലിബ്രേറ്റഡ് ഓൺ January 3rd. ദാറ്റ്സ് എ ബർത്ത്ഡേ ഓഫ് സവിതാ ഭായ് ഫുലെ. She was an activist. Now the next question, direct question, goes to Team D. Team E. Who is the first woman lawyer from Kerala who practiced before the Supreme Court? She is also the first woman lawyer to take post-graduation in law in India. She died recently. I can give you a clue. She died recently. Team F. Justice Fatima Bibi. No, no. She's the first woman judge from Kerala. We're talking about a first woman lawyer. Team A? Lily Thomas. Exactly. Correct answer. Lily Thomas, she passed away on 10-12-2019. So it's a past question. Team A gets 5 points. So I think the last direct question goes to Team F. The next question, who's the present member secretary of KELSA? അത് നിങ്ങൾക്ക് വരുന്ന കമ്മ്യൂണിക്കേഷൻസിലൊക്കെ അദ്ദേഹം സൈൻ ചെയ്തിട്ടുണ്ടാവും. സോ ഇറ്റ്സ് എ വെരി ഒബ്സർവൻറ്റ് ക്വസ്റ്റ്യൻ. ഹൂസ് ദ പ്രസൻറ്റ് മെമ്പർ സെക്രട്ടറി ഓഫ് കെൽസ? സർ, മുഴുവൻ പേര് പറയൂ. വേറെ ആരും മുഴുവൻ പേര് പറഞ്ഞില്ലെങ്കിൽ വിൽ ഗിവ് യു മാർക്സ്. ടീം എ? നിസാർ അഹമ്മദ് കെ ടി. റൈറ്റ് ആൻസർ. 5 മാർക്സ്. 5 മാർക്സ്. ടീം എ ഗെറ്റ്സ് 5 മാർക്സ്. 5 പോയിൻറ്റ്സ്. So we have come to the end of the first round. ഈ റൗണ്ടും ലീഗൽ ലൂമിനറീസിനെ ആധാരപ്പെടുത്തിയിട്ടുള്ളതാണ്. സമൂഹത്തിൽ ഗുണകരമായിട്ടുള്ള പല നിയമങ്ങൾ
കൊണ്ടുവരുന്നതിൽ മുൻകൈ എടുത്ത് പ്രവർത്തിച്ച ചിലരെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് ടീം എഫിൽ നിന്ന് തുടങ്ങാം. നിങ്ങൾ മോണിറ്റർ ശ്രദ്ധിക്കുക. ഇംഗ്ലണ്ടിലെ പ്രിവി കൗൺസിൽ, അതായത് അന്നത്തെ അവിടുത്തെ കോടതി, നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള അപ്പീൽ എല്ലാം പ്രിവി കൗൺസിലാണ് ഏറ്റവും ഫൈനലായി കേട്ടുകൊണ്ടിരുന്നത്. അവിടെ പോലും കേസ് വാദിക്കാൻ യോഗ്യത നേടിയ ആളായിരുന്നു. പക്ഷേ വേറൊരു ടാഗിലായിരിക്കാൻ ചിലപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത്. ആരാണ് അദ്ദേഹം? ടീം ഇ. രാജ്നാരായൺ അല്ലേ? അല്ല, അദ്ദേഹം അല്ല. ടീം ഡി. മോത്തിലാൽ നെഹ്റു. ശരിയായ ഉത്തരമാണ്, മോത്തിലാൽ നെഹ്റു ആണ്. ടീം ഡി ഗെറ്റ്സ് 5 points. അടുത്ത ചോദ്യം ടീം ഇയോടാണ്. ഇത് ഒരു ഇംഗ്ലീഷുകാരനാണ്. ഇദ്ദേഹം ഇന്ത്യൻ നിയമ വ്യവസ്ഥയിൽ വളരെയധികം പ്രധാനപ്പെട്ട ചില സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കേരളവുമായി അദ്ദേഹത്തിന് ചില ബന്ധങ്ങളുണ്ട്. അദ്ദേഹം തിരുവിതാംകൂറിലെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ആരാണ് ടീം ഡി? മെക്കാളെ പ്രഭു. ശരിയായ ഉത്തരമാണ്, ലോർഡ് മെക്കോളെയാണ്. അദ്ദേഹം ഇവിടെ തിരുവിതാംകൂറിലെ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ സംഭാവന എന്താണെന്ന് പറയാമോ? ഇന്ത്യൻ ഐ പി സി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ഫസ്റ്റ് ലോ കമ്മീഷൻ എന്ന നിലയ്ക്ക് അദ്ദേഹമാണ് IPC ഡ്രാഫ്റ്റിംഗ് ചെയർമാനായിരുന്നത്. അടുത്ത നേരിട്ടുള്ള ചോദ്യവും ടീം ഡിക്കാണ്. ടീം ഡിക്ക് ഇപ്പോൾ 2-5 points വീതം കിട്ടിയിട്ടുണ്ട്. വളരെ അധികം പ്രശസ്തനായ ഒരു നിയമ പണ്ഡിതനാണ്. ടീം സി. മുഹമ്മദ് അലി ജിന്ന അല്ല. ടീം ബി. ടീം എ. ടീം എഫ്. ഇത് ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോർണി ജനറലായ MC സെത്തൽവാദ് ആണ്. ഏറ്റവും കൂടുതൽ കാലം അറ്റോർണി ജനറൽ ആയിരുന്നതും അദ്ദേഹമാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏതാണ്ട് 65 വരെ അദ്ദേഹം തന്നെയായിരുന്നു അറ്റോർണി ജനറൽ, ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോർണി ജനറൽ. അടുത്ത ചോദ്യം ടീം സിയോടാണ്. വളരെ പ്രശസ്തനായ ഒരു ലീഗൽ ലൂമിനറിയാണ്. ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് റോസസ് ഇൻ ഡിസംബർ എന്നാണ്. കെ ജി ബാലകൃഷ്ണൻ. ഈസ് ഹി സോ ഫെയർ? ടീം ബി. ടീം എ. ചന്ദ്രചൂഡ് അല്ല. ടീം എഫ്. ടീം ഇ. ബസ്. ടീം ഡി. ഹരിലാൽ ജെ കെനിയ. എസ് ജി കെനിയ അല്ല. ഇദ്ദേഹമാണ് MC ചഗ്ല. ബോംബെ ഹൈക്കോർട്ട് ജഡ്ജായിരുന്നു. അതിനുശേഷം യൂണിയൻ മിനിസ്റ്ററുമായിരുന്നു. അങ്ങനെ വളരെ റെയറായിട്ട് സംഭവിക്കാറുള്ളൂ, അതായത് ജഡ്ജായ ശേഷം പിന്നെ മന്ത്രിയാകുക. അടുത്ത ചോദ്യം ബി. ടീം ബി. കേരളത്തിൽ നിന്നുള്ള ഒരു അഭിഭാഷകനെയാണ് പരിചയപ്പെടാൻ. കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും മികച്ച ട്രയൽ ലോയർ എന്ന് പേര് കേട്ട ക്രിമിനൽ ട്രയൽ ലോയർ, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഉദ്ദേശം 75 വർഷക്കാലത്തോളം അദ്ദേഹം അഭിഭാഷകനായിരുന്നു. വളരെ പ്രമാദമായ പല ക്രിമിനൽ കേസുകളിലും അദ്ദേഹം ഹാജരായിട്ടുണ്ട്, പ്രതിക്ക് വേണ്ടിയും അല്ലെങ്കിൽ ഡിഫാക്ടോ കംപ്ലൈൻറ്റിന് വേണ്ടിയും. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യ. ചാൻസ് ഗോസ് ടു ടീം എ. കെ ജി ബാലകൃഷ്ണൻ. എഫ്. ടീം ഇ. ടീം ഡി. പാസ്. ടീം സി. ഓഡിയൻസ്. കുഞ്ഞിരാമേനോൻ സാറാണ്. വളരെ ശരിയായ ഉത്തരം, ആർക്കും പോയിന്റ് ഇല്ല. അടുത്ത ചോദ്യം ടീം എയോടാണ്. താജ്മഹലിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ചിത്രം കാണിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ താജ്മഹൽ ഇപ്പോഴും ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നതിന് ഉത്തരവാദിയായിട്ടുള്ള ഒരു അഭിഭാഷകനാണ്.
എൻവിയോൺമെൻ്റലിസ്റ്റ് ആണ്. ഒത്തിരി അവാർഡുകൾ, ലോക പ്രശസ്തമായ പല അവാർഡുകളും നേടിയിട്ടുള്ള ആളാണ്. ഗംഗയുടെ പൊല്യൂഷനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ വിധി സമ്പാദിച്ചെടുത്തതൊക്കെ ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ശരിയായ ഉത്തരമല്ല. ടീം എഫ്, ടീം ഇ, ടീം ഡി, ടീം സി, ടീം ബി. ഓഡിയൻസ് ആരെങ്കിലും? എം സി മേത്ത. ശരിയായ ഉത്തരം ആരാ പറഞ്ഞത്? വെരി ഗുഡ്, താങ്ക് യു സർ. എം സി മേത്ത എന്ന സുപ്രീം കോടതി അഭിഭാഷകനും ഒരു എൻവിയോൺമെൻ്റലിസ്റ്റുമാണ് അദ്ദേഹമാണ്. രണ്ട് റൗണ്ടുകൾക്ക് ശേഷം നമുക്കൊന്ന് സ്കോർ നോക്കാം. We come to round number 3. I start from team A. സ്ക്രീനിൽ ക്വസ്റ്റ്യൻ വരില്ല, അപ്പോൾ ക്വസ്റ്റ്യൻ കേട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാനൊരു പ്രാവശ്യം കൂടി റിപ്പീറ്റ് ചെയ്യാം. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ എടുക്കുന്ന ടീമിന് മാത്രമായിരിക്കും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്, അപ്പോൾ ബാക്കിയുള്ളവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടു ടീം എ. എ ഗാർഡഡ് കോൺക്രീറ്റ് വാൾ ദാറ്റ് ഫിസിക്കലി ആൻഡ് ഐഡിയോളജിക്കലി ഡിവൈഡഡ് എ സിറ്റി സ്റ്റുഡ് ടോൾ ബിറ്റ്വീൻ 1961 ആൻഡ് 1989. Some would say the wall that divided the world. What am I talking about? Question manslayo. Berlin Wall. Berlin Wall is the correct answer. Team A gets 10 points. Team B. In November 2019, there was opposition in the parliament, Indian parliament, against the use of an instrument used for funding political parties, which is issued only by one bank, that is the State Bank of India. What is the name of the instrument? It is used for funding political parties. Demand draft. Demand draft. Demand draft. Well, there was no issue on demand draft at all. ഇലക്ട്രൽ ബോണ്ട്. എന്താണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ? പാർട്ടീസിന് ഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ, നേരത്തെ എങ്ങനെയായിരുന്നു ഫണ്ടിങ്? നേരത്തെ നേരിട്ട് കാശ്. ഗുഡ് ആൻസർ. സോ ദേ ഗെറ്റ് 5 പോയിന്റ്സ്. നൗ ഇറ്റ്സ് യുവർ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ. പ്രൊട്ടസ്റ്റേഴ്സ് ആർ ഓൺ ദ സ്ട്രീറ്റ് ഇൻ എ സ്പെഷ്യൽ അഡ്മിനിസ്ട്രേറ്റീവ് റീജിയൻ opposing a bill known as Fugitive Offenders and Mutual Legal Assistance in Criminal Matters Legislation Amendment Bill 2019. appo 2019 lana ee protest thodangiyathu, adu orppaakikollu. Name the region. Sthalathinte peraanu parayendathu. Gujarat. I'll just come back to you. D, team D. Jammu Kashmir. No doubt it says it was special administrative region once upon a time. Team E. Assam. Team F. Mizoram. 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 Team A. Maharashtra. Maharashtra. Team B. Bangalore. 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 ഇപ്പോൾ ഇന്ത്യയിലുള്ള സ്ഥലങ്ങൾ മൊത്തം ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞു. സ്ഥലം ഹോങ്കോങ്. ഹോങ്കോങ് ഏർലിയർ വാസ് പാർട്ട് ഓഫ് ബ്രിട്ടൻ. അത് ഒരു ട്രീറ്റി എക്സിക്യൂട്ട് ചെയ്തു ചൈനയായിട്ട്. 50 കൊല്ലം ഹോങ്കോങ് ചൈനയുടെ കീഴിലായിരിക്കും ആസ് എ സ്പെഷ്യൽ അഡ്മിനിസ്ട്രേറ്റീവ് റീജിയൻ, ബട്ട് വിത്ത് ഫ്യൂ റൈറ്റ്സ്. ചൈന പോലെയല്ല ഹോങ്കോങ്, അവിടെ ഫ്രീഡം കുറേയുണ്ട്. ആ ഫ്രീഡം കർട്ടെയിൽ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ചൈന 2019 ദേ ബ്രോട്ട് ഇൻ എ ബിൽ ടു കർട്ടെയിൽ ദ ഫ്രീഡം ഓഫ് ഹോങ്കോങ്ങേഴ്സ്. അത് പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടാണ് പ്രൊട്ടസ്റ്റേഴ്സ് കുറേ പേര് സ്ട്രീറ്റിലുണ്ടായിരുന്നത്. ടീം ഡി. 70 years ബിഫോർ ആർട്ടിക്കിൾ 370 ഓഫ് ദ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വാസ് റിവോക്ട്. വെൻ വാസ് ഇറ്റ് റിവോക്ട്? ഇൻ 2019. 70 കൊല്ലം മുമ്പ്, അപ്പോൾ 1949.
By revocation, it brought an end to the special status of Kashmir. But an Indian jurist in 1949 said that it would be treacherous thing against the interest of India. That is 370 introduced Chaidal, it will be treacherous thing against the interest of India. Nu parnu aaraanu angere. So I want the name of the person. Team E. You don't get time. Pass question aanu adu karana you will not take time. To all the teams. Team F, Team A, Sardar Vallabhai Patel. Sardar Vallabhai Patel. Any guess? Team B, Team C, B.R. Ambedkar. Well done, that's the correct answer. Sherikyum, they can't believe it, that's the correct answer. He refused to draft Article 370 into the Constitution. So they take 5 points. It's a direct question, you will get more time. This act, so you have to name the act. Correct title act, which mainly safeguards your rights. Your original, ibidi irikkunna ella angangalum, came into force on November 14, 2012. Name the act. Ibidi irikkunna ella angangalum. ടീമിൽ അവരെല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു ആക്ട് November 14, 2012 ഫോഴ്സിൽ വന്നു. വിച്ച് ഇസ് ദ ആക്ട്? ആക്ടിൻ്റെ ഫുൾ പേര് പറയണം. ഇപ്പോൾ ടൈം കഴിഞ്ഞു. കമ്മീഷൻ ഫോർ ദ പ്രൊട്ടക്ഷൻ ഓഫ് ചിൽഡ്രൻ. ടീം എ, പോക്സോ ആക്ട്. ടീം ബി, Team C, National Protection for Children. അങ്ങനത്തെ ഒരു ആക്ട് വരാനിരിക്കുന്നുണ്ട്. ടീം ഡി, ചൈൽഡ് റൈറ്റ് പ്രൊട്ടക്ഷൻ. ഐ വെരി ക്ലിയർലി സെഡ് ഐ വോണ്ട് ദ ഫുൾ ഫോം ഓഫ് ദ ആക്ട്. രണ്ടുപേര് പോക്സോ എന്ന് പറഞ്ഞു, പക്ഷേ ആൻസർ ഈസ് കറക്റ്റ്. ഐ വോണ്ടഡ് ദ ഫുൾ നെയിം, ദാറ്റ് ഈസ് പ്രൊട്ടക്ഷൻ ഓഫ് ചിൽഡ്രൻ ഫ്രം സെക്ഷുവൽ ഒഫൻസസ് ആക്ട്. The last question to Team F. Muslim Woman Protection of Right on Marriage Act 2019 is in force. Which form of talaq does it make void, illegal and punishable? Act aa talaqinte peraanu enikku ariyattathu. Don't kindly give the answer as triple talaq. I want the name of the talaq. ട്രിപ്പിൾ തലാഖ് ഇംഗ്ലീഷിലാണ്. പാസ്. ടീം എ, ബി, ഖുലാ, സി, ഡി, ഇ. ഇറ്റ് ഈസ് തലാഖ് ഇ ബിദത്ത്. റൗണ്ട് ത്രീ കംസ് ടു എൻ എൻഡ്. ഫോർത്ത് റൗണ്ടാണ്. ഇതിൻ്റെ പേര് കേട്ടിട്ട് പേടിക്കേണ്ട, ഇറ്റ്സ് എ ലാറ്റിൻ ടേം. ഡി ലെഗേലാത്ത, ദറ്റ് മീൻസ് സംതിങ് ടു കൺസേണിങ് ലോ. നിയമവുമായിട്ട് ബന്ധമുള്ള ചോദ്യങ്ങളായിരിക്കും ഈ റൗണ്ടിൽ ഉണ്ടാവുക. ഐ തിങ്ക് ഐ സ്റ്റാർട്ട് വിത്ത് ടീം എഫ്. ടീം എഫ്, വിച്ച് ആർ ദ ടു ഇന്ത്യൻ സ്റ്റേറ്റ്സ് വിച്ച് ഇൻട്രൊഡ്യൂസ് ദ ട്രാൻസ്ജെൻഡർ വെൽഫെയർ പോളിസി ഫോർ ദ ഫസ്റ്റ് ടൈം? ട്രാൻസ്ജെൻഡർ വെൽഫെയർ പോളിസി കേട്ടിട്ടില്ലേ? ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ അവരെ സംബന്ധിക്കുന്ന വെൽഫെയർ പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഫസ്റ്റ് ടു ഇന്ത്യൻ സ്റ്റേറ്റ്സ്? ഇറ്റ്സ് എ വെരി ഈസി ക്വസ്റ്റ്യൻ. ടീം ഇ, കേരള. ആ, വിച്ച് ഇസ് ദ അതർ സ്റ്റേറ്റ്? ടീം ഡി, കേരള ആൻഡ് തമിഴ്നാട്. അബ്സല്യൂട്ട്ലി കറക്റ്റ്. കേരള ആൻഡ് തമിഴ്നാടു വെർ ദ വൺസ് ഹു ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ദ ട്രാൻസ്ജെൻഡർ വെൽഫെയർ പോളിസി. ഏത് വർഷമാണെന്നറിയോ? കേരള ആൻഡ് തമിഴ്നാട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് 2015. ടീം ഡി ഗെറ്റ്സ് 5 points. നൗ ദ സെക്കൻഡ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ടു ടീം ഇ. മാഗ്നക്കാർട്ട ഓഫ് യുണൈറ്റഡ് കിങ്ഡം റിലേറ്റ്സ് ബാക്ക് ടു വിച്ച് ഇയർ? മാഗ്നക്കാർട്ട എന്ന് പറയുന്നത്
ബ്രിട്ടന്റെ അന്തിമ വാക്കാണ്. 1948. നോ ടീം ചരിത്രം പഠിച്ചാൽ മതിയല്ലോ. ടീം ഡി 1868. നോ 1868 അല്ല. ടീം സി 1603. നോ 1215. യെസ് യു ആർ കറക്റ്റ്. 1215 AD. Absolutely correct. Team B. Team B gets 5 points. The next direct question goes to Team D. Hello. What is the Latin term for the right or capacity to bring an action or to appear in a court? അതായത് കോടതിയിൽ ഒരു കേസ് നൽകാൻ ഉള്ള അവന് ഒരു അവകാശം ഉണ്ടല്ലോ. സാധാരണ കോടതിയിൽ ഒരാൾ ഒരു കേസും കൊണ്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഈ കോടതിയിൽ വരാനുള്ള അവകാശം എന്താണെന്ന് ചോദിക്കും കോടതി. നിങ്ങൾക്ക് നിങ്ങൾ എന്ത് എന്തിൻ്റെ ബേസിസിലാണ് നിങ്ങൾ ഈ കോടതിയിൽ ഈ ഹർജി നൽകിയിരിക്കുന്നതെന്ന് ചോദിക്കും. ടീം ഡി കോ വാറന്റോ അല്ല. ടീം സി ടീം സി ടീം ബി എന്താണ് അല്ല. ടീം എ സുവമോട്ടോ സുവമോട്ടോ അല്ല. ടീം എഫ് ജൂറിസ്ഡിക്ഷൻ അല്ല. ജൂറിസ്ഡിക്ഷൻ അല്ല. ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അധികാര പരിധിയാണ് പരിധിയാണ്. ടീം ഇ ഡിലഗാറ്റോ അല്ല. ഫ്രം ദ ഓഡിയൻസ് ആർക്കെങ്കിലും അറിയോ? ലോക്കൽ സ്റ്റാൻഡായി. അതായത് വാട്ട് ഈസ് യുവർ സ്റ്റാൻഡ് ടു കം ടു ദ കോർട്ട്? ലോക്കൽ സ്റ്റാൻഡായി. വാട്ട് ഈസ് യുവർ ലോക്കസ്? Now the next question passes on to Team C, your direct question. Which tribunal has taken the place of the company law boards, which have been recently abolished following amendment of the Companies Act in 2013? Team B. Industrial Tribunal. Industrial Tribunal. Industrial Tribunal. Industrial Tribunal varshangalayittund ivide. Team A. Companies Tribunal. അത് ഫുൾ പറയൂ. ഇ ആൻഡ് ടീം ഡി കമ്പനി ലോ ട്രൈബ്യൂണൽ ആ കൊടുക്കാം. പക്ഷെ ഒരു ഫുൾ നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ എന്നാണ് അതിൻ്റെ പേര്. പക്ഷെ അത് NCLT അത് മാർക്ക് കൊടുക്കുന്നു. 5 points ടു ടീം ഡി. അടുത്ത ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഗോസ് ടു ടീം ബി. What is the theme of the Hindi movie Article 15? പക്ഷെ അതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും പറയണം. Non-discrimination on the basis of religion, caste, sex, race, place of birth. Very good. Excellent answer. 10 points, direct 10 points to Team B. The last question in this round, the direct question goes to Team A. Which court or tribunal has jurisdiction over service matters of government servants, public offices of the government of Kerala? Team E. Administrative tribunals. In the administrative tribunal? Administrative tribunals. Administrative tribunal രണ്ട് രീതിയിലുണ്ട്. ഇത് ഏത് ട്രൈബ്യൂണൽ ആണ്? Next question, last team D. Kerala Administrative Tribunal. Very good. Team D gets 5 points. So that's the end of the 4th round. I think we'll look into the scores after 4 rounds. ഇത് 5th റൗണ്ടാണ്. ഇത് ജലത്തെ ആധാരപ്പെടുത്തിയിട്ടുള്ള ഒരു റൗണ്ടാണ്. ഇൻ ആൻഡ് റൗണ്ട്. നമ്മളുടെ നമുക്കറിയാം ജലം നമ്മളുടെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജീവവായു പോലെ തന്നെയുള്ള ഇതാണ്. വിഷ്വൽസിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങൾ ചിത്രത്തിൽ നോക്കിയാൽ കാണാം ഒരു വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ പറ്റെ രണ്ടുപേര് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ പേര് ഡെവിൾസ് പൂൾ എന്നാണ് അറിയപ്പെടുന്നത്. അവിടുന്ന് പിടിവിട്ടാൽ നിങ്ങളുടെ ജീവിതം കഴിഞ്ഞു.
എവിടെയാണ് ഈ ഏത് വെള്ളച്ചാട്ടത്തിലാണ് ഈ ഡെവിൾസ് പൂൾ ഉള്ളത്? ഇത് വളരെ വിഖ്യാതമായ ഒരു വെള്ളച്ചാട്ടമാണ്. നയാഗ്ര ഫോൾസ്, ടീം ബി, ഏഞ്ചൽ ഫോൾസ് ഏറ്റവും ഹൈറ്റിൽ നിന്ന് വരുന്നതാണ്. ഈ ഡെവിൾസ് പൂൾ ഏഞ്ചൽ ഫോൾസിലല്ല. ടീം സി, മോഗ വാട്ടർഫോൾസ് ഇൻ കർണാടക, ഇല്ല ശിവ അതല്ല. ടീം ഡി, വിക്ടോറിയ, പൂർത്തിയാക്കൂ, വിക്ടോറിയ വാട്ടർഫോൾസ്. വിക്ടോറിയ വാട്ടർഫോൾസ് ഏത് നദിയിലാണെന്നറിയാമോ? വിക്ടോറിയ വാട്ടർഫോൾസ് ആണ് ശരിയായ ഉത്തരം. ടീം ഡിക്ക് 5 പോയിന്റ്. സാംബസി നദിയിൽ സിംബാബ്വേക്കും സാംബിയക്കും ഇടയ്ക്ക് ബൗണ്ടറിയിലായിട്ട് വിക്ടോറിയ ഫോൾസ്, വൺ ഓഫ് ദി ഫേമസ് വാട്ടർഫോൾ. ടീം ഡി ഗെറ്റ്സ് 5 പോയിന്റ്സ്. അടുത്ത നേരിട്ടുള്ള ചോദ്യം ടീം ബിയോടാണ്. ഇത് വളരെ വിഖ്യാതമായ, ഏകദേശം 100 വർഷം പഴക്കമുള്ള ഒരു ബ്രോൺസ് സ്റ്റാച്യു ആണ്. ഈ സ്റ്റാച്യുവിൻ്റെ പേര് ലിറ്റിൽ മെർമെയ്ഡ് എന്നാണ്. യു ക്യാൻ സീ ദാറ്റ്. ഇതെവിടെയാണ്? ഇത് ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു സിഗ്നേച്ചർ അല്ലെങ്കിൽ ഒരു മുഖമുദ്രയായിട്ട് നമ്മൾ പറയുന്ന ഒന്നാണ്. ബ്രസീൽ, ബ്രസീലിയർ അല്ല, അത് ക്രൈസ്ത റെഡീമർ എന്ന സ്റ്റാച്യു ആണ് ബ്രസീലിലുള്ളത്. ടീം കോപ്പൻഹാം, ഒന്നുകൂടി ഒന്നുകൂടി ആലോചിച്ച്. ഡെൻമാർക്കിൻ്റെ ക്യാപിറ്റൽ. യു ആർ ഗീവിംഗ് ക്ലൂസ് ടു അതർ ടീം. ടീം ഡി, വെനീസ്. ടീം ഇ, സ്വിറ്റ്സർലൻഡ്. ടീം എഫ്, ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടോ? ടീം ചിലി, സിഡ്നി. ചിലി, ചിലി, ഓക്കെ. ടീം, സോ ടീം സി അല്ലെ? ടീം സി ഗെറ്റ്സ് 5 പോയിന്റ്സ്. കോപ്പൻഹാം അല്ല, പക്ഷേ ക്യാപിറ്റൽ ഓഫ് ഡെൻമാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഐ വിൽ ഗിവ്. ക്യാപിറ്റൽ ഓഫ് ഡെൻമാർക്ക് കോപ്പൻഹേഗൻ, കോപ്പൻഹേഗൻ ആണ്. സോ ടീം സി ഗെറ്റ്സ് 5 പോയിന്റ്സ്. അടുത്ത ചോദ്യം, ഒരാൾ വളരെ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണ്. ആരാണെന്ന്? ഇത് വിഖ്യാതനായ ഡയറക്ടർ ജെയിംസ് കാമറൂൺ ആണ്. അദ്ദേഹം ലോകത്തിൻ്റെ ഏറ്റവും ആഴമേറിയ സ്ഥലത്തേക്ക് ഒരു എക്സ്പെഡീഷൻ നടത്തി. ആഴമേറിയ സ്ഥലം ഏതാ? ചാലഞ്ചർ ഡീപ്പ്, മറിയാന ട്രെഞ്ചിലെ ചാലഞ്ചർ ഡീപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് അദ്ദേഹം ഒരു സെൽഫ് എക്സ്പെഡീഷൻ നടത്തിയത്. അദ്ദേഹം പോയ വാഹനത്തിൻ്റെ പേരെന്താണ്? ബസ്. ടീം ഡി, ടീം അറിയാമോ? ടീം ഇ, ടീം എഫ്, യുവർ ചാൻസ്. ടീം എ, ചലഞ്ചർ. ചലഞ്ചർ, കുറച്ചും കൂടി എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? ഓക്കെ. ടീം ബി, ചലഞ്ചർ സബ്മറൈൻ, നല്ല ഒരു ഗസ്സാണ്. അതിൻ്റെ പേര് ഡീപ് സി ചാലഞ്ചർ എന്നാണ്. അടുത്ത ചോദ്യം ടീം ടീം ഡിയോടാണ്. ഇത് ഏതാണ് ഈ ക്രീച്ചർ, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ആസ് ഫാർ ആസ് ഗാംഗറ്റിക് റിവർ ഡോൾഫിൻ, അതിൻ്റെ ഇമ്പോർട്ടൻസും കൂടെ പറയാമോ? ഇന്ത്യയുടെ നാഷണൽ അക്വാട്ടിക്. ഓക്കെ, ഇന്ത്യയുടെ നാഷണൽ അക്വാട്ടിക് അനിമൽ ആയിട്ടുള്ള ഗാംഗറ്റിക് റിവർ ഡോൾഫിൻ ആണ്. ടീം ഡി ഗെറ്റ്സ് 10 പോയിന്റ്സ്. അടുത്ത ചോദ്യം ടീം ഇയോടാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റാച്യു ആണ്. അതുപോലെ തന്നെ ഏറ്റവും ലോകത്തിലെ ഉയരം കൂടിയ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ഇത് ആരാണിത് ഡിസൈൻ ചെയ്തത്? ആരുടെ ഡിസൈനാണ് ഈ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്? ഇന്ത്യയിലെ വളരെ ഒരു വെൽ നോൺ സ്കൾപ്ചറാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ഇ, അറിയില്ലെങ്കിൽ പാസ് ചെയ്യാം. ടീം എഫ്, ടീം എ, രാംവീത് സുധർ, രാംവി സത്തൂർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ടീം എ ഗെറ്റ്സ് 5 പോയിന്റ്സ്. ഇത് ഇന്ത്യയിൽ അഗ്നിപർവ്വതങ്ങൾ ഉണ്ടോ എന്ന് പലർക്കും അറിയില്ല. ഇന്ത്യയിൽ ഉള്ള ഒരു അഗ്നിപർവ്വതമാണ്. എന്താണ് ഈ അഗ്നിപർവ്വതത്തിൻ്റെ അല്ലെങ്കിൽ ഈ ദ്വീപിൻ്റെ പേര്? ഇന്ദിരാ പോയിന്റ്. ഇന്ദിരാ പോയിന്റിൽ ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്, പക്ഷേ അവിടെ അഗ്നിപർവ്വതം ഇല്ല. ബാരൻ ഐലൻഡ് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാറിലെ ബാരൻ ഐലൻഡ് എന്ന് പറഞ്ഞാൽ ലൈവ് ആയിട്ടുള്ള വോൾക്കാനാണിത്. ടീം എ ഗെറ്റ്സ് 5 പോയിന്റ്സ്.
We visual fifth round kanyu. Start with you. Environment law sambandhichulladana law illa environment sambandhichulla questions aayirikkum. നിങ്ങൾക്ക് സ്പോർട്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ കിട്ടും. നെയിം ദ ഗ്രീൻ ലങ്സ് ഇൻ മുംബൈ വിച്ച് വാസ് പാർഷ്യലി ഡിസ്ട്രോയിഡ്. ഇറ്റ് ഈസ് നോൺ ആസ് ദ ഗ്രീൻ ലങ്സ് ഓഫ് മുംബൈ ബോംബെ. ഇറ്റ് വാസ് പാർഷ്യലി ഡിസ്ട്രോയിഡ്. ഇൻ മുംബൈ എന്ന് ഞാൻ പറഞ്ഞു. ക്വസ്റ്റ്യൻ പാസസ് ടു ടീം ഇ. ടീം ഡി, ടീം സി, ടീം ബി, ടീം സ്റ്റേഡിയം. അതെങ്ങനെ ഗ്രീൻ ലങ്സ് ആണ് വാങ്കടി സ്റ്റേഡിയം? അവിടെ ക്രിക്കറ്റ് കളിയല്ലേ നടക്കണേ. ടീം എ, ഓഡിയൻസിൽ നിന്ന് ആർ എ കോളനി. ഇറ്റ്സ് ആർ എ ഫോറസ്റ്റ് ഓർ ആർ എ കോളനി. ടീം ഇ സ്പോർട്സ് ചൂസ് ചെയ്തു. കാരണം ഒരു ക്വസ്റ്റ്യൻ, ഒരു വ്യക്തി അങ്ങനെ ഒരു ട്വീറ്റ് ചെയ്തു, ഒരു മെസ്സേജ് ആയിട്ട്, ആൻഡ് വി ആർ കംപ്ലീറ്റ് 64th ജി എം, വെൽക്കം അവർ നിയറസ്റ്റ് ജി എം പ്രീതു ഗുപ്ത എന്ന മെസ്സേജ് അങ്ങനെ ഒരു ട്വീറ്റ് ചെയ്തു. ആരാണ് ആ വ്യക്തി, ട്വീറ്റ് ചെയ്ത ആൾ? ഉത്തരം പറയണ്ട, എല്ലാവർക്കും വേണ്ടിയായിട്ടൊരു ക്ലൂ ഞാൻ പറയാം. 64th ജി എം എന്ന് പറഞ്ഞാൽ 64th ഗ്രാൻഡ് മാസ്റ്റർ വിശ്വനാഥൻ ആനന്ദ്. ദാറ്റ്സ് ദ റൈറ്റ് ആൻസർ, വിശ്വനാഥൻ ആനന്ദ്. സോ ടീം ഇ ടേക്സ് 10 points. ക്വസ്റ്റ്യൻ ടു ടീം ഡി. യു ഹാവ് ടു നെയിം ദ ലേക്ക്. ഇന്ത്യയിലാണ്. ഇന്ത്യാസ് ലാർജസ്റ്റ് ഇൻലൻഡ് സോൾട്ട് വാട്ടർ ലേക്ക് വിച്ച് അട്രാക്ട്സ് സ്റ്റാഗറിംഗ് ഡൈവേഴ്സിറ്റി ഓഫ് അബൌട്ട് 2 lakh മൈഗ്രേറ്ററി ബേർഡ്സ് വിച്ച് ഇൻക്ലൂഡ് പിങ്ക് ഫ്ലാമിംഗോ, വൈറ്റ് പെലിക്കൻ എക്സെട്ര. ബട്ട് ഇൻ നവംബർ 2019 ദർ വാസ് എ ഡിസാസ്റ്റർ. മെനി ബേർഡ്സ്, തൗസൻഡ്സ് ഓഫ് ദീസ് ബേർഡ്സ് ഡൈഡ് ബിക്കോസ് ഓഫ് ഇക്കോളജിക്കൽ ഫാക്ടർ ലൈക്ക് വാമർ വാട്ടർ ടെമ്പറേച്ചർ, oxygen deprivation in water. So most of the birds, migratory birds, died in November 2019. You have to name the lake where this incident happened. Sambar Lake. Evade Sambar Lake? Rajasthan. That's the correct answer. It is Sambar Lake in Rajasthan. Direct question. An animal rights organization, ayinte peru People for Ethical Treatment of Animals, PETA, urged a multinational company to stop using animals in their advertisement as it amounts to cruelty. Name the multinational company. Aa company-de peraanu enikku vendathu. Vodafone. Endanu Vodafone nu parayan kaaranam enda? Answer maatano? വേണ്ട, ഇനി മാറ്റണ്ട. കറക്റ്റ് ആൻസറാ. ദാറ്റ്സ് എ കറക്റ്റ് ആൻസർ, വോഡാഫോൺ. എന്തായിരുന്നു കാരണം? ദേ യൂസ് ദ ഡോഗ് എ പഗ്. സോ ദേ ഗെറ്റ് 10 points. ഈഹ ദീക്ഷിത്, പേര് കേട്ടിട്ടുണ്ടോ? ഷീസ് എ 6-year-old ഗേൾ ഫ്രം മീററ്റ്, യു പി. ഷീ റിസീവ്ഡ് അവാർഡ് which is Pradhanamantri Rashtriya Bal Puraskar. She is 6-year-old and she was awarded Pradhanamantri Rashtriya Bal Puraskar. What did she do for that award? Endana aa kutti cheyathu? Team A, Veerathaykkulla Puraskaram. Team F, Team E, Team D, എൻവയോൺമെൻറ്റുമായിട്ട്. ടീം സി, ഗ്രേറ്റ ടൂൻബർഗിൻ്റെ കൂടെ. ഗ്രേറ്റ, ഓ നോ നോ, ഐ'm സോറി. ഷീ പ്ലാന്റഡ് 500 സാപ്ലിങ്സ് ഇൻ ആൻഡ് അറൗണ്ട് മീററ്റ് ടു ഇൻക്രീസ് ദ ഗ്രീൻ കവർ. 500 തൈകൾ അവൾ നട്ടു മീററ്റിൽ.
അതിനുവേണ്ടി അവാർഡ് കിട്ടി. ദിസ് വിൽ ബി മൈ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ബിക്കോസ് ഐ ഡോണ്ട് ഹാവ് എനി മോർ റൗണ്ട്. വാട്ട് ഡു യു കോൾ ദ എമൗണ്ട് ഓഫ് കാർബൺ ഡയോക്സൈഡ് റിലീസ്ഡ് ബൈ ആൻ ഇൻഡിവിജ്വൽ ആൻ ഓർഗനൈസേഷൻ കൺട്രി ഓർ എ കോണ്ടിനെൻ്റ്? അതിന് ഒരു വാക്ക്. എൻവയോൺമെൻ്റ് ദ എമൗണ്ട് ഓർ മെഷർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ കാർബൺ ഡയോക്സൈഡ് റിലീസ് ചെയ്യുമ്പോൾ കാർബൺ ഫുട് പ്രിൻറ്റ്. ദാറ്റ് ഇസ് എ കറക്റ്റ് ആൻസർ ആൻഡ് ദേ ഗെറ്റ് 10 points. സോ വി കം ടു ദ എൻഡ് ഓഫ് റൗണ്ട് നമ്പർ 6. ദാറ്റ് ഇസ് കാർബൺ ഫുട് പ്രിൻറ്റ്. സോ ഐ തിങ്ക് ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഗോസ് ടു ടീം എ. Which is the statute that has been enacted on the basis of Vishakha guidelines laid down by the Supreme Court of India? Prevention of Sexual Harassment of Women at Workplace Act 2003. കാര്യം കറക്റ്റാണ്, പക്ഷേ ആക്ടിൻ്റെ പേര് പറഞ്ഞത് കറക്റ്റ് അല്ല, വർഷവും കറക്റ്റ് അല്ല. ഐ വിൽ ഗെറ്റ് ബാക്ക് ടു യു അറ്റ് ദ എൻഡ്. ടീം ബി. Prevention of Sexual Harassment of Women at Workplace, Prevention, Prohibition and Redressal Act 2013. Excellent. Excellent answer, Team B. Now the next direct question goes to Team B. Which Indian statute provides for demonetization in the country through notification of central government and gazette publication? നവംബർ 2017 നമ്മളെല്ലാവരും ഫേസ് ചെയ്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് യു ഷുഡ് ബി അവെയർ ഓഫ് വാട്ട് ഇസ് ഒരു നമ്മളെല്ലാവരും അറിയുന്ന ഒരു സംഭവമാണ് ഡിമോണിറ്റൈസേഷൻ. ടീം സി. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് 1880. അല്ല. ടീം ഡി. ടീം ഇ. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്. അല്ല. ടീം എഫ്. കറൻസി ഡിമോണിറ്റൈസേഷൻ. അല്ല. ടീം എ. ദ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്ട് 1934. Reserve Bank of India Act 1934. So the third question goes, direct question goes to Team C. Under which statute are public holidays declared by the government in India? Article 25 of the Constitution. Article? 25. Alla. Team D. Team E. Negotiable Instruments Act 1881. Excellent. Right answer. Actually, നിങ്ങൾ വേറെ ഒന്നിനു വേണ്ടി ആ ആൻസർ പറഞ്ഞു. ടീം ഇ ഗെറ്റ്സ് 5 points. നെക്സ്റ്റ് ഡയറക്ട് ക്വസ്റ്റ്യൻ ഗോസ് ടു ടീം ഡി. വിച്ച് ഇസ് ദ സ്റ്റാറ്റ്യൂട്ട് ദറ്റ് പ്രൊവൈഡ്സ് ഫോർ ഡിവോഴ്സ് ബൈ മുസ്ലിം വിമൻ? മുസ്ലിം വുമൻ പ്രൊട്ടക്ഷൻ ആക്ട്. അല്ല. ടീം ഇ. മാരേജ് ആക്ട്. ഇല്ല. ടീം എഫ്. ഏത് കമ്മ്യൂണിറ്റിയിൽ പെട്ടവര് തമ്മിൽ വിവാഹം കഴിക്കാനുള്ള പ്രൊവിഷൻ സ്പെഷ്യൽ മാരേജ് ആക്ടിലുണ്ട്. മുസ്ലിം മാരേജ് ആക്ട് 1939. എക്സലന്റ്. ടീം ബി വളരെ കറക്റ്റ് ആയിട്ടും വളരെ ഇതായിട്ടും ഉത്തരം പറഞ്ഞു. ഡിസൊല്യൂഷൻ ഓഫ് മുസ്ലിം മാരേജ് ആക്ട് 1939. ടീം ബി ഗെറ്റ്സ് 5 points. Now the next question goes to Team E. Direct question goes to Team E. Which is the first enactment in India which paved the foundation for the law relating to right to information? Yeah, it's not in case. Right to information in Mumbai. Right to Information Act ellarku arayavallo. Adine Mumbai undayittulla audyogigamayittu Keralathil, I mean Indiayil aduvayittu bandhapettittulla niyamam edana? Right to Service Act? No. Team B? Team C? Right to Information Act 1975? No. Team D? It's the Official Secrets Act 1923. Now the last question goes to Team F. Which is the statute that resulted from the famous Shabano's case? Muhammad Ahmad Khan versus Shabano Begum nu parna valare oru famous case undayirunnu. Muslim woman na divorce etti kaniya. Muslim personal right. No. Team A. 125 of
CRPC. 125 CRPC has been there. Muslim Women Protection of Rights on Divorce Act. Varsham kuda parayavo? 1936. I'm correct. Illa, but I have to give it to her. Team B correct answer aanu 1986. So I think that's the end of 7 rounds, and I'm also signing off from this quiz right now. The last round will be handled by Advocate Rajesh. Score nu parayana score. Round is about organizations. Hopefully you will be able to answer this question because it's very simple. First one, Live Love Laugh Foundation Against Depression. Valare nalla reethil run cheyidondirikkunna or organization aanu Live Love Laugh. Depression face cheyda oru aalu launch cheyda or organization aanu. Aaraanu indinte founder? She is a well known person. You must have heard her name on different occasions. Aaranad start cheyathu? Deepika Padukone. Sariyaya uttaramana team F gets 10 points. The lawyer bandhapetta or organization aanu. Nobel sammanam samadhanathilulla Nobel sammanam kittittulla or organization aanu. Central Ministry of Law and Justice. Kettillathu. Central Ministry of Law and Justice. Alla enikku manasilayilla. Team C. Team D, sorry. Amnesty International ennulla human rights organization inde logo aanu idu. Team D gets 5 points. Adutha nerittulla chodyavum team D kulladana. Idu valare prashasthamaya oru public sector undertaking inde logo aanu. Edu organization aanu idu? LIC. Onnu expand cheyamo? Life Insurance Corporation. Life Insurance Corporation of India ide logo aanu. Team D gets 10 points. Adutha nerittulla chodyam team C kaanu. Idu oru flag aanu. Indian charithravumayi bandhapetta oru organization de oru padagayaanu idu. Sanghadanayude peru Dalit Panthers. Oru Indian National Movement ayittu bandhapetta oru organization aanu? Alla. Okay, team B. Subhash Chandra Bose-inte II ennu. You are giving clues. Well, army. Indian National Army seriyaya uttaram Azad Hind Fauj ayallengil INA Indian National Army seriyaya uttaramana. Team B gets 5 points. Organization-inte peru enna athundu. Rehabilitation allengil rehabilitation vendiyulla mental support nalgunna oru organization aanu. Association-inte peru endanu? Asiatic Association. Team A ingane ready aayirikku uttaram parayan. Alcoholics Anonymous. Alcoholics aayittulla aalkarku mental support for rehabilitation kodukkunna organization aanu Alcoholic Anonymous. Team A gets 5 points. Adutha nerittulla chodyam ningalkkana last question aanu. Keralathile valare adhyam nalla reethil function cheyidondirikkunna oru NGO ഇത് ഏത് ഓർഗനൈസേഷൻ്റെ ലോഗോയാണ്? കുടുംബശ്രീ. ശരിയായ ഉത്തരം. ടീം എ ഗെറ്റ്സ് 10 പോയിന്റ്സ്. സ്കോർസ് ഇപ്പോൾ പറയാം. ഐ തിങ്ക് how we would break the tie is she would put a question. This both of you give a written answer to the very same question, and if both of you get correct, we go to the next question. Monitor la verilla, I am reading out the question because this is prepared otherwise. The award is in the form of people leaf, about 5.8 cm long, 4.7 cm wide, and 3.1 mm thick. It is of toned bronze. It is embossed with a replica of sun 1.6 cm in diameter, below which the words, the name of the award, are embossed in Devanagari script. On the reverse are state emblem and the state motto Satyameva Jayate,
also in Devanagari script. The emblem, the sun, and the rim are of platinum. The inscriptions are in burnished bronze. Which is this award? You have to name the award. Team A and the answer is the Bharatratna. Bharatratna. രണ്ടു പേരും ഭാരത് രത്ന എഴുതി, രണ്ടുപേരുടെയും കറക്റ്റ് ആൻസർ ആണ്. വി ആർ ഗോയിങ് ടു ദ നെക്സ്റ്റ് ടൈ ക്വസ്റ്റ്യൻ. വിച്ച് ഇനാക്ട്മെന്റ് കൺഫേഴ്സ് ദ റൈറ്റ് ടു മാരി ആൻഡ് ടു ഫോം എ ഫാമിലി? രണ്ടുപേരും എഴുതിയത് ഒരേ ആൻസർ ആണ്, പക്ഷെ തെറ്റായിട്ടുള്ള ആൻസർ ആണ്. ദ ആൻസർ ഇസ് യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സ്. Who is the present chairman of the Kerala State Human Rights Commission? Kerala Samsthana Manushyavakasha Commission de ippozhathe chairman aarana? Mulan pere venam adehathinte. Ara thattu answer. Team A has correctly answered as Justice Anthony Dominic. Team ഡി പറഞ്ഞത് ജസ്റ്റിസ് തോട്ടത്തിൽ രാധാകൃഷ്ണൻ എന്നാണ്. ടീം എന്റെ ആൻസർ ആണ് കറക്റ്റ്. ജസ്റ്റിസ് ആന്റണി ഡൊമിനിക്, ഹി വാസ് എ ചീഫ് ജസ്റ്റിസ് ഓഫ് കേരള. ഇറ്റ് വാസ് എ വെരി ലേണിംഗ് എക്സ്പീരിയൻസ് ഫോർ അസ് ഓൾസോ. ഇറ്റ് വാസ് ക്വൈറ്റ് ചാലഞ്ചിങ് ഫോർ അസ് ഓൾസോ. ഞങ്ങൾ കുറെ ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ ഉണ്ടാക്കി കൊണ്ടു വന്നതിന് ഫലം ഉണ്ടായി. വളരെ സന്തോഷമുണ്ട്. വളരെ നന്നായിട്ടാണ് നിങ്ങൾ എല്ലാവരും പ്രകടനം നടത്തിയത്. ടീം എ ആൻഡ് ടീം ഡി, ബോത്ത് ഓഫ് യു ഡിസേർവ് എ വെരി ബിഗ് അപ്ലോസ് ഫ്രം ഓൾ ഓഫ് അസ്. അങ്ങനെ ഫൈനൽ റിസൾട്ട്, മിസ്റ്റർ വിനോദ് ഭട്ട്. ആൻഡ് വി ഹാവ് ഫൗണ്ട് എ വിന്നർ. 1, 2, 3 ടീം എ, ടീം ഡി ആൻഡ് ടീം ബി. ലെറ്റ് അസ് സ്റ്റാർട്ട് ദ ഡിസ്ട്രിബ്യൂഷൻ our prizes. I invite His Lordship to speak a few words and then we'll start distribution. It is the 9th state level quiz competition for higher secondary school students conducted here on the topic of lessons in law. I take this opportunity to congratulate all the winners in this state level quiz competition. I also congratulate the school authorities which sponsored you, including the teachers and your parents. Third prize, Kollam Government Higher Secondary School, Karinagapalli. സെക്കൻഡ് പ്രൈസ് വയനാട് ജില്ലയ്ക്കാണ് ലഭിച്ചിരിക്കുന്നത്, സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂൾ ദ്വാരക. ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ബെല്ല ഈസ്റ്റ്, കാസർഗോഡ് ജില്ല. റോളിംഗ് ട്രോഫി ആദരണീയനായ എക്സിക്യൂട്ടീവ് ചെയർമാൻ ഇപ്പോൾ സമ്മാനിക്കുന്നതാണ്.